ഇന്ന് ഒരു പ്രധാന അപ്ഡേറ്റ് തരാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ഇന്നൊരു സ്നോ വാർണിംഗ് ഉണ്ട്. അതായത് ഒണ്ടാരിയോയിൽ പല സ്ഥലങ്ങളിലും ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ സ്നോഫോളും ഉണ്ടാവും. പിന്നെ എല്ലാ സ്കൂളുകളിലും ക്ലോഷർ നോട്ടീസ് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പൊതുസ്ഥാപനങ്ങളൊക്കെ അവധിയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുത്തുകൊണ്ട് വേണം ഇന്ന് പോകാൻ. ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇന്ന് സ്കൂൾ ക്ലോഷർ ആരംഭിക്കുകയാണ്. അതായത് ഹോളിഡേയ്സ് ആരംഭിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ചയാണ് ഓപ്പൺ ആകുന്നത്. ഇനിയിപ്പം എല്ലാവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസിക്കുന്നു. വൈറ്റ് ക്രിസ്മസ് തന്നെയായിരിക്കും ഇപ്രാവശ്യം. എന്താണെങ്കിലും പല സ്ഥലങ്ങളിലും 30 to 50% ആണ് സെൻറ്റിമീറ്ററാണ് പറഞ്ഞിരിക്കുന്നത്, സ്നോഫോൾസ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ഒത്തിരി ആഘോഷങ്ങൾ നടക്കുന്ന ദിവസങ്ങളാണ്. ചർച്ചുകളിലൊക്കെ ആൾക്കാർ ക്രിസ്മസ് ഈവിന് പോകുന്നതാണ്, പ്രോഗ്രാംസിന് പോകുന്നതാണ്. എല്ലാവരും സേഫായിട്ട് തന്നെ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു കാര്യം, ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ട്. വ്ളോഗ് മാസ് ഇന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വ്ളോഗ് മാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് അപ്ലോഡ്സ് ആയിരുന്നു യൂട്യൂബിൽ. എല്ലാവർക്കും നന്ദി. നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കമൻസൊക്കെ ഒത്തിരി പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്ളോഗ് മാസ് ആരംഭിച്ച് ചൊവ്വാഴ്ചയാണ്. ആ ദിവസങ്ങൾ മുതലുള്ള ഓരോ വീഡിയോസും കണ്ട ശേഷം അതിൻ്റെ താഴെ നിങ്ങൾക്ക് ഒരു ദിവസം കൂടെ ഉണ്ട്. ആ ദിവസങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ശരി ഉത്തരങ്ങൾ തന്നിട്ടുള്ള എല്ലാവരെയും നമ്മൾ നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നതായിരിക്കും. അതിനുശേഷം $100 $100 നമ്മുടെ സമ്മാനത്തുക ഈ വർഷത്തെ. നാട്ടിലുള്ളവർക്കും പങ്കെടുക്കാം, എല്ലാവർക്കും പങ്കെടുക്കാം. നാട്ടിലാണ് പ്രൈസ് അടിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മണിയിലായിരിക്കും ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്. 2 പേർക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഞായറാഴ്ചയാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. പിന്നെ അടുത്തൊരു പ്രധാന കാര്യം, ഇപ്പോൾ ഒത്തിരി സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്, ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കനേഡിയൻ സ്കിൽസ്, സെക്യൂരിറ്റി ട്രെയിനിങ്, ഫുഡ് സർവീസ് വർക്കർ, സ്പൗസ് വിസ വന്നിട്ടുള്ളവരൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ PR-ൽ വരുന്നവർക്കുള്ളൊരു അപ്ഡേറ്റ്, ഇനിയുള്ള ക്ലാസ്സുകൾ, അതായത് ജനുവരി ഫെബ്രുവരി മാസത്തിലും ഇൻടേക്ക് ഉണ്ട്. ഫണ്ടോടുകൂടി പഠിക്കാനുള്ള പ്രോഗ്രാംസിൻ്റെ പല ഇൻടേക്സും ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇവൻറ്റ് പ്ലാനർ, കമ്മ്യൂണിറ്റി സർവീസ്, PSW, പിന്നെ അക്കൗണ്ടിങ്, പേറോൾ, ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽസ്, പിന്നെ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പല കോഴ്സുകൾ, ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ, പല കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ന്യൂ കമറായിട്ട് ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ലിംഗ് ആണ്. ഞാൻ പല വീഡിയോസിലും അത് പറയാറുണ്ട്. ജസ്റ്റ് ഒരു ജനറൽ ജോബിൽ നിൽക്കാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സ് ഓൺലൈനായിട്ട് തന്നെ ചെയ്താൽ അതിനുള്ള ഫണ്ടും ലിവിങ് എക്സ്പെൻസൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും. അതിനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇനി ടാക്സ് ചെയ്യേണ്ട സമയമാണ്. ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് കുറഞ്ഞ ഒരു ഇൻകമാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കാനഡയിൽ നിൽക്കുന്നവർക്കും കോഴ്സുകൾക്ക് ചേരാവുന്നതാണ്. ഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി കനേഡിയൻ സ്കിൽസ് വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ നേരിട്ട് ഇവിടെ വിളിക്കുക. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഇവിടെ അവൈലബിൾ ആണ് ഞങ്ങൾ. നമ്മുടെ ഗിവ് അവേയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇനി. ഇപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ഫ്രോസ്റ്റി ദ സ്നോമാൻ്റെ മൂക്ക് എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പഴയ വ്ളോഗ്സൊക്കെ നോക്കുക. കറക്റ്റായിട്ട് നിങ്ങൾ എല്ലാ വ്ളോഗ്സിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ഉത്തരം തന്നിട്ടുള്ള ആളുകളെ ആയിരിക്കും നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നത്. അപ്പം എൻ്റെ റിസൾട്ട് ഞായറാഴ്ച ഉണ്ടാവും. എല്ലാവർക്കും മെറി ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ. താങ്ക് യു.